സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ നയിക്കുന്ന ജനകീയ പ്രതിരോധ യാത്രയിൽ പങ്കെടുക്കാതെ മാറി നിൽക്കുകയാണ് ഇടതുമുന്നണി കൺവീനർ ഇ പി ജയരാജൻ. അതേസമയം കൊച്ചിയിൽ വിവാദ ഇടനിലക്കാരനൊപ്പം ക്ഷേത്രത്തിലെ പരിപാടിയിൽ അദ്ദേഹം പങ്കെടുത്തത് ചർച്ചയും വിവാദവുമായി. യാത്ര കാസർഗോഡ്, കണ്ണൂർ, വയനാട് ജില്ലകളിലെ പര്യടനം പൂർത്തിയാക്കി കോഴിക്കോട്ടേക്ക് കടന്നിട്ടും ഇ പി ജയരാജൻ ജാഥയിൽ മുഖം കാട്ടിയിരുന്നില്ല. കൊച്ചി വെണ്ണല തൈക്കാട്ട് മഹാദേവ ക്ഷേത്രത്തിൽ ശിവരാത്രി ആഘോഷത്തിന്റെ ഭാഗമായുള്ള പ്രസാദ ഊട്ടിലാണ് പക്ഷേ അദ്ദേഹം പങ്കെടുത്തതും. വി എസ് അച്യുതാനന്ദൻ സർക്കാരിന്റെ കാലത്ത് വിവാദ ഇടനിലക്കാരനെന്ന് പാർട്ടി ഔദ്യോഗിക നേതൃത്വം ആക്ഷേപിച്ച ടി ജി നന്ദകുമാർ ട്രസ്റ്റ് ചെയർമാനായ ക്ഷേത്രത്തിലാണ് ഇ പി പോയത്. കോൺഗ്രസിൽ നിന്ന് രാജിവെച്ച മുൻ എം പി കെ വി തോമസും ജയരാജനൊപ്പം ഉണ്ടായിരുന്നു. ഈ വിവാദം കനക്കുന്നതിനിടയിൽ പുതിയൊരു വിവാദം തലമുക്കിയിരിക്കുകയാണ്. എം വി ജയരാജൻ നയിക്കുന്ന പ്രചാരണ ജാഥയിലെ ശുഷ്കമായ ജനസാന്നിധ്യം കാരണം തൊഴിലുറപ്പ് തൊഴിലാളികളെ ഭീഷണിപ്പെടുത്തി പങ്കെടുപ്പിക്കാനുള്ള ശ്രമവുമായി സി പി എം. കണ്ണൂർ മയിൽ പഞ്ചായത്തിലെ ഭീഷണിയുടെ ശബ്ദരേഖയാണ് ഇപ്പോൾ പ്രചരിക്കുന്നത്. കണ്ണൂർ മയിൽ ഗ്രാമപഞ്ചായത്ത് ഒന്നാം വാർഡ് തൊഴിലുറപ്പ് തൊഴിലാളികളുടെ വാട്സ്ആപ്പ് ഗ്രൂപ്പിലാണ് വാർഡംഗം സുചിത്രയുടെ കടുത്ത ഭീഷണികൾ വന്നത്. രാവിലെ ജാഥ തളിപ്പറമ്പിൽ എത്തുമ്പോൾ തൊഴിലുറപ്പ് തൊഴിലാളികൾ മുഴുവൻ അതിൽ പങ്കെടുക്കണം. നമ്മുടെ വാർഡിൽ പ്രത്യേകം മസ്റ്റർ റോൾ ഇല്ലാത്തത് കൊണ്ടാണിത്. പണിയുള്ള വാർഡുകളിലെല്ലാം കൃത്യമായി ലീവാക്കിയാണ് പോകുന്നത്. ആരും ഒഴിഞ്ഞു പോകാതെ മുഴുവൻ ആളുകളും ആ ജാഥയിൽ പങ്കെടുക്കണം. വരാൻ സാധിക്കാത്തവർ എന്നെ വിളിക്കണം, അവരോട് അതിന്റെ ഉത്തരം തന്നേക്കാം. പരിപാടിക്കൊന്നും പോകാത്ത ആൾക്കാരാണെങ്കിൽ അടുത്ത പണിയുടെ കാര്യം അന്നേരം നമ്മൾ ചിന്തിക്കാം എന്നാണ് ഭീഷണി സന്ദേശം. ഇ പി ജയരാജൻ ഉൾപ്പെടെയുള്ളവർ ജാഥയിൽ പങ്കെടുക്കാതെ മാറി നിൽക്കുമ്പോഴാണ് സി പി എം തൊഴിലാളികളെ ഭീഷണിപ്പെടുത്തി രംഗത്തെത്തിയത്. ജനകീയ പ്രതിരോധ യാത്ര ഇന്നും കോഴിക്കോട് ജില്ലയിൽ പര്യടനം തുടരും. ന്യൂസ് ഡെസ്ക്, ന്യൂസ് ദി മലയാളം.